ഓം നമോ വെങ്കടേശായ. നമസ്കാരം. ആത്മീയം കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ അമാവാസ ദിവസം, അതായത് കറുത്തവാവ ദിനത്തിൽ നമ്മൾ നമ്മുടെ കുലദൈവ വഴിപാട് ചെയ്യുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ മുഖ്യത്വം എന്താണ് എന്നും, കൂടാതെ നമ്മുടെ പൂർവികന്മാരെ നമ്മൾ ഏത് രീതിയിലാണ് വഴിപാട് ചെയ്യേണ്ടത് എന്നും നമുക്ക് നോക്കാം. സാധാരണ എല്ലാ അമാവാസ ദിവസങ്ങളിലും നമ്മുടെ കുലദൈവങ്ങളെ വഴിപാട് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. കുലം അറിഞ്ഞില്ലെങ്കിലും കുലദൈവത്തെ അറിയാതിരിക്കുന്നവർ വളരെ ചുരുക്കമാണ്. കുലദൈവത്തെ അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏതൊരു രീതിയിലും എത്ര കഷ്ടപ്പെട്ടാലും മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. വർഷത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ കുലദൈവത ക്ഷേത്ര സന്ദർശനം നടത്തി വഴിപാടുകളും പൂജകളും ചെയ്യാതിരുന്നാൽ നമ്മൾ ഏത് വലിയ ക്ഷേത്രങ്ങളിൽ പോയാലും എത്ര ദൂരെയുള്ള ക്ഷേത്ര സന്ദർശനം നടത്തിയാലും നമ്മൾ എന്തുതന്നെ വഴിപാടുകൾ വേറെ ദൈവങ്ങൾക്ക് ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ ഒരു മുന്നേറ്റവും ഉണ്ടാവുകയില്ല. കാരണം കുലദേവത ക്ഷേത്ര സന്ദർശനവും കുലദേവത വഴിപാടും അത്രയും പ്രാധാന്യമർഹിക്കുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ മേടമാസത്തിലെ അമാവാസ ദിവസം തുടങ്ങുക എന്ന് പറയുന്ന സമയം രാവിലെ, അതായത് 19/4/2023 രാവിലെ 11:43 തുടങ്ങി 20-ാം തീയതി രാവിലെ 10:28 വരെയാണ് അമാവാസ സമയമുള്ളത്. അപ്പോൾ നമ്മൾ അമാവാസ ദിവസത്തിൽ വഴിപാട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 19-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന വഴിപാട് ചെയ്യേണ്ടത്. ഈ വഴിപാട് ചെയ്താലുള്ള ഫലം എന്തെന്ന് വെച്ചാൽ, നമ്മൾ കുലദേവതകളെ വഴിപാട് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കുലദൈവങ്ങളുടെ പരിപൂർണ അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ വഴിപാട് എന്താണ് എന്ന് കാണാം. അതിന് നമുക്ക് 4 മൺവിളക്കുകളാണ് ആവശ്യം. അത് ഉപയോഗിച്ചതാണെങ്കിലും ശരി, അതല്ല നമുക്ക് പുതിയതാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിലും നമുക്ക് 4 മൺവിളക്കുകൾ എടുക്കാം. എടുത്തതിന് ശേഷം അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടാം. നമ്മൾ ഈ ദീപം തെളിയിക്കുന്നത് പൂജാമുറിയിലല്ല, മറിച്ച് നമ്മുടെ വീടിൻ്റെ വെളിയിലാണ് നമ്മളിത് തെളിയിക്കുന്നത്. ഇത് നമ്മുടെ പൂർവികരുടെ അനുഗ്രഹത്തിനും അതുപോലെ തന്നെ കുലദേവതകളുടെ പരിപൂർണ അനുഗ്രഹം ലഭിക്കാനും വേണ്ടിയും പ്രധാനമായും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാനുമായിട്ടാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ ഈ 4 വിളക്കിലും നമ്മൾ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് തയ്യാറാക്കി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതിന് നല്ലെണ്ണ തന്നെ, ദീപം തെളിയിക്കാനുള്ള എണ്ണ തന്നെ മതി, അല്ലാതെ നെയ്യൊന്നും ആവശ്യമില്ല. അതിനു മുൻപായിട്ട് കുലദേവത വഴിപാടുകൾ നടത്തുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമാവാസ ദിവസങ്ങളിൽ കുലദേവത വഴിപാട് ചെയ്യുക. കൂടാതെ ഇതുവരെയും നമുക്ക് കുലദൈവങ്ങളെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾ വഴിപാടുകൾ ചെയ്തിട്ടില്ല എന്നുള്ളവരും ഉണ്ടെങ്കിലും കൂടി അമാവാസ ദിവസങ്ങളിൽ കുലദേവത വഴിപാട് ചെയ്യുവാൻ തുടങ്ങുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ സകല നന്മകളും നമുക്ക് കൊണ്ടെത്തിക്കുന്നത് കുലദേവതയാണ്. നമ്മുടെ കുലദൈവത്തെ വഴിപാട് ചെയ്തിട്ട് വേണം നമുക്ക് ഏതൊരു നല്ല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് തുടങ്ങുന്നത്. അതായത് നമ്മൾ സാധാരണ വിനായക ഭഗവാനെയാണ് ഏതൊരു കാര്യത്തിനും വഴിപാട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആദ്യം വിനായക ഭഗവാൻ, അതിനുശേഷം നമ്മുടെ കുലദൈവങ്ങളോട് അനുഗ്രഹവും അനുവാദവും വാങ്ങിച്ചതിനു ശേഷം നമുക്ക് ഏതൊരു ശുഭ കാര്യങ്ങളും ചെയ്തു തുടങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വിളക്കുകളിലെല്ലാം പൊട്ട് വെച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പച്ചരിയാണ് നമുക്ക് ആവശ്യം. ഇത് വീടിൻ്റെ വെളിയിലാണ് തെളിയിക്കേണ്ടത്. ഇതിന് തട്ടമൊന്നും ആവശ്യമില്ല. ഈ തട്ടത്തിൻ്റെ പകരമാണ് നമ്മൾ പച്ചരി വെച്ചിട്ട് പച്ചരിയുടെ മുകളിലേക്ക് ഈ അകൽ വിളക്ക്, അതായത് ഈ മൺവിളക്ക് വെച്ച് നമുക്ക് ഈ ദീപം തെളിയിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ 4 സൈഡിലും നമുക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. നമ്മൾ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന പച്ചരി മതി, അതല്ലാതെ വേറെ ഏത് അരികളും എടുക്കരുത്. പച്ചരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ഏത് പുഷ്പങ്ങൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് അലങ്കാരത്തിനായിട്ട് തയ്യാറാക്കി വയ്ക്കാം. ഒന്നുകിൽ റോസാപ്പുഷ്പങ്ങൾ, അതല്ലെങ്കിൽ മുല്ലപ്പൂ ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് പൂവാണോ ഉള്ളത് അതെടുത്ത് നമുക്ക് തയ്യാറാക്കി വയ്ക്കാം. അതിനോടൊപ്പം തന്നെ ഈ വിളക്കിലെല്ലാം തിരിയിട്ട് നല്ലെണ്ണ ഒഴിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യാം. നമ്മളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ നമുക്ക് അലങ്കാരം ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ആവശ്യം 4 1-രൂപ കോയിൻസാണ്. 1 രൂപയുടെ നാണയത്തൊട്ടുകൾ തന്നെ എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ അരിയിലേക്ക് ഈ 4 ദീപവും നമുക്ക് വയ്ക്കാം. ഞാൻ പറഞ്ഞു ഏത് ദിശയിലാണ് വയ്ക്കേണ്ടതെന്ന്, അതായത് വടക്ക് അതല്ലെങ്കിൽ നമുക്ക് കിഴക്ക് ദിശ നോക്കിയിട്ട് ഈ ദീപം വയ്ക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ കുലദൈവത്തെ മനസ്സിൽ നല്ലവണ്ണം ധ്യാനിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം പരിപൂർണമായി കിട്ടുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ദീപം വെച്ചു.
ഇനി അടുത്തതായിട്ട് ദീപം തെളിയിക്കണം. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ സാധാരണ തെളിയിക്കുന്ന വിളക്കുകളും അതുപോലെ തന്നെ വഴിപാടുകളും പൂജകളും ഒന്നും മുടക്കരുത്. നമ്മൾ അത് ചെയ്തതിനു ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. കാരണം ഇത് പുറത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാടായതുകൊണ്ടാണ് ആദ്യം പൂജാമുറിയിൽ നമ്മൾ ദീപം തെളിയിച്ച് നമ്മുടെ സാധാരണ നിത്യേന നമ്മൾ എന്തെല്ലാം മന്ത്രങ്ങൾ ജപിക്കുമോ അതെല്ലാം ജപിച്ച് നമ്മൾ വഴിപാടുകൾ ചെയ്തതിന് ശേഷം നമുക്കൊരു 6 മണി മുതൽക്ക് 8 മണി വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ചെറിയ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ ദീപം തെളിയിക്കണം. ഒരു കൊടിവിളക്ക് അല്ലെങ്കിൽ തുണവിളക്കോ എന്ന് പറയും, അതെടുത്ത് നമുക്ക് ഈ ദീപം തെളിയിക്കാം. ഈ ദീപം തെളിയിച്ചതിന് ശേഷം നമ്മൾ ആരാണോ ഈ ദീപം തെളിയിക്കുന്നത് അവർ ഒരു നല്ല ശുദ്ധമായ മനപ്പലകയോ അതല്ലെങ്കിൽ ഒരു തുണിയോ വിരിച്ച് നമുക്കും കിഴക്ക് ദിശ നോക്കിയിരുന്നു കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ മനഃപൂർവ്വമായിട്ട് നമ്മുടെ കുലദൈവത്തോടും അതുപോലെ തന്നെ നമ്മുടെ പൂർവികന്മാരോടും പറയാം. ഈ പ്രാർത്ഥനകൾ നിറവേറി കിട്ടണേ എന്നോ അതല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണമോ എന്ന് നമുക്ക് ഏത് പ്രാർത്ഥനയാണെങ്കിലും ഈ ദീപത്തിൻ്റെ മുൻപിലിരുന്ന് കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ലൈറ്റ് ഓഫ് ചെയ്യുക. കാരണം ഈ ദീപങ്ങളുടെ പ്രകാശം മാത്രം നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്ക് മതി. നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം നമ്മൾ ഇരുന്ന് നമ്മുടെ മനസ്സിലെ ഭാരമെല്ലാം ദേവിയുടെ മുൻപിലേക്കോ അതല്ലെങ്കിൽ കുലദൈവങ്ങളുടെ മുൻപിലേക്കോ ഇറക്കി വെച്ചതിനു ശേഷം നമ്മൾ വീണ്ടും എഴുന്നേറ്റ് ഈ ദീപജ്യോതിയെ വണങ്ങിയതിനു ശേഷം നമുക്ക് വീടിനുള്ളിലേക്ക് പോകാം. ഒരു മണിക്കൂർ അതല്ലെങ്കിൽ ഒരു 40 മിനിറ്റോളം ഈ ദീപങ്ങൾ തെളിഞ്ഞ് കത്തിക്കോട്ടെ. എണ്ണ തീരുന്നത് വരെയും കത്താൻ അനുവദിക്കുക. അതിനുശേഷം നമ്മൾ ഈ 1 രൂപ നാണയങ്ങൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലെ കാണിക്കവഞ്ചിയിൽ കൊണ്ടിടുക. ഈ പച്ചരി നമുക്ക് പ്രാവുകൾക്കോ പക്ഷികൾക്കോ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ വിളക്കുകൾ എടുത്തു വയ്ക്കാം. ഈ വിളക്കുകൾ നമ്മൾ, അതായത് ഈ മൺവിളക്കുകൾ നമുക്ക് വീണ്ടും ഏതെങ്കിലും പൂജകൾക്കോ പരിഹാരങ്ങൾക്കോ അതല്ലെങ്കിൽ നമ്മുടെ വീടുകളിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കാനോ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഈ വഴിപാട് വളരെ ലളിതവും അതുപോലെ തന്നെ വളരെ ശക്തിയാർന്ന ഒരു വഴിപാടും കൂടിയാണ്. കൂടാതെ നമ്മുടെ കുലദൈവതാനുഗ്രഹം നമുക്ക് പരിപൂർണമായി ലഭിക്കാനും ഈ ഒരു വഴിപാടിലൂടെ സാധിക്കുന്നതാണ്. ഇത് തുടർച്ചയായി എല്ലാ അമാവാസ ദിവസങ്ങളിലും നമുക്ക് ചെയ്തു വരാവുന്ന ഒരു വഴിപാടാണ്. ഈ വഴിപാട് നമ്മുടെ വീടുകളിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു വഴിപാടും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാനായി ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമഃ. ഓം നമോ വെങ്കടേശായ നമഃ.